ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സഗൃജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. പിന്നെ ഇപ്പൊ 8 പേര് ഇവിടെ ഉണ്ട്. അപ്പൊ ഒരാൾക്ക് പനിയാണെന്ന് പറഞ്ഞു, വീഡിയോ ഓൺ ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവര് വീഡിയോ ഓൺ ആക്കണം എന്നുള്ളതാണ്. അതായത് ഭക്തിശാസ്ത്രിയുടെ കോഴ്സിന് അതാണ് നിയമം വച്ചേക്കുന്നത്. ശരിയാവണ്ണം വീഡിയോ ഓൺ ചെയ്യണം. വൈഷ്ണവ രീതിയിലുള്ള തിലകവും ചാർത്തിട്ട് വേണം വന്നിരിക്കാൻ. അങ്ങനെയാണ് ക്ലാസ്സിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ടും അത് ഫോളോ ചെയ്യണം. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റ് അതിന്റെ മുകളിലുള്ളവര് അത് നോട്ട് ചെയ്യുന്നുണ്ടാകാം. എനിക്കറിയില്ല അതിനെ കുറിച്ച്. പക്ഷെ അത് അവര് നോട്ട് ചെയ്യുന്നുണ്ടാവും, അമ്പലത്തിൽ നിന്ന് അത് നോട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം റെക്കോർഡാണ്. അപ്പൊ അത് കാരണം നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഇത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഭക്തിശാസ്ത്രി. അപ്പൊ അത് കാരണം തീരെ പറ്റാത്തവര്, ട്രാവലിംഗ് ഒക്കെ ഉള്ളവർക്ക് ചിലപ്പോ ആകാം, കുഴപ്പമില്ല. ബാക്കിയുള്ളവരത് ചെയ്യാൻ വേണ്ടിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് 4-ാമത്തെ അധ്യായം, ഭക്തിയുത സേവനം മുക്തിക്കും അപ്പുറമാണ്. അതിനു മുമ്പായിട്ട് 6-ാമത്തെ സെഷൻ സ്ലൈഡ് എടുക്കാം. ഹൃദയപൂർണമായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നതിനുള്ള പ്രാധാന്യം. അപ്പൊ ആദ്യത്തെ 64 ഇനങ്ങളില് ഗുരുപാദാശ്രയം, നമ്മള് ശരിയായിട്ടുള്ള ആ മാർഗത്തിലൂടെ പോകണം എന്നുള്ളതാണ് ശാസ്ത്രം. അപ്പൊ ശരിയായിട്ടും നമ്മൾ ആ ശാസ്ത്രം അനുസരിച്ച്
ആ ഗുരുവിന്റെയും ശാസ്ത്രത്തിന്റെയും പാത പിന്തുടർന്ന് വേണം മുന്നോട്ട് പോകുന്നതിന്. അപ്പോ എന്തായാലും നമുക്ക് ഒരു ഒരു ഗുരുവിനെ എന്തായാലും ആവശ്യമാണ്. ഇത്തരത്തിലുള്ള ഒരു ആത്മീയ പാതയിലൂടെ പോകുമ്പോൾ ഒരു ഗുരുവിനെ എന്തായാലും ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മള് ഇപ്പൊ ഇതിലുള്ളവര് 10ാം ക്ലാസ്, +2, ഡിഗ്രി ഇതൊക്കെയുള്ള കഴിഞ്ഞവരായിരിക്കാം. അപ്പൊ എന്തായാലും ഓരോ കോഴ്സസിനും അതാത് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു ഇല്ലേ? എല്ലാ എല്ലാ തരത്തിലുള്ള കോഴ്സസിനും ഇല്ലേ? അതില്ലാണ്ട് പഠിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതേപോലെ തന്നെ അതെ, അപ്പൊ ഇത്തരത്തിലുള്ള താഴ്ന്ന ഭൗതിക വിഷയങ്ങൾക്കും ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോ പക്ഷെ അതിൽ നിന്നെല്ലാം ഉയർന്നിട്ട് ശരിയായിട്ടുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു ശാസ്ത്രം നമ്മൾ പഠിക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഗൗരവത്തോടു കൂടിയിട്ട് ചെയ്യുമ്പോൾ ഒരു ഗുരു അത്യാവശ്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ ടീച്ചേഴ്സിന്റെ സ്ഥാനമല്ല ഗുരു എന്ന് പറയുന്നത്. ആ ഗുരു എന്ന സ്ഥാനം വളരെ ഉയർന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള ആ സമ്പ്രദായത്തിന്റെ ഒരു ശൃംഖലയിൽ നമ്മളെല്ലാവരും ആ ചേർക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശൃംഖലയിൽ എത്തിപ്പെടണം, ആ മാർഗത്തിൽ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗുരുവിനെ കൂടിയേ തീരും. അതാണ് ഗുരുപാദാശ്രയ. ഹൃദയപൂർണമായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിനെ അഭയം സ്വീകരിക്കൽ. ഉദാഹരണം ഭഗവാൻ ചൈതന്യൻ, ശ്രീരാമചന്ദ്രൻ, എല്ലാവർക്കും, അതായത് ഭഗവാൻ കൃഷ്ണനും ശ്രീരാമചന്ദ്രനും ചൈതന്യ മഹാപ്രഭുവും ഇവരൊക്കെ ദീക്ഷ സ്വീകരിച്ചവരാണ്. ഇവർക്കെല്ലാം ഗുരു ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ നിർദ്ദേശപ്രകാരമാണ് അവരും ഉയർന്നത്. പറയുമ്പോൾ അവർക്ക് ഗുരുവിന്റെ ആവശ്യമില്ല. അവർ സ്വയം ഭഗവാനാണ്. എങ്കിൽ പോലും അവർക്ക് ഗുരു ഉണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാ അങ്ങനെ കാണിച്ചത്? അവർക്കും ഗുരുവുണ്ട്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതെ, ശരിയായിട്ടും ആ ശ്രേഷ്ഠമായിട്ടുള്ള ചര്യകൾ അവരെയാണ് പിന്നീട് നമ്മൾ അനുവർത്തിക്കുന്നത്, അനുശീലനം എന്ന് പറയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവർക്ക് മാതൃക ആയതുകൊണ്ട് തന്നെ അവർ ശരിയായിട്ടുള്ള രീതി നമ്മൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോ ഭഗവാൻ കൃഷ്ണന് തന്നെ സാന്ദീപനി മഹർഷി ഉണ്ടായിരുന്നു ഗുരുവായിട്ട്. ശ്രീരാമചന്ദ്രന് വസിഷ്ഠൻ ഉണ്ടായിരുന്നു. അതേപോലെ ഓരോരുത്തർക്കും അവർക്കും ഗുരുവുണ്ട്. അപ്പൊ അത്രയധികം ഉയർന്ന മഹത്തുക്കൾക്കും ഗുരുക്കന്മാരുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള ആ മാർഗത്തിൽ എത്തണമെങ്കിൽ, ശരിയായ ഉയർച്ച വരണമെങ്കിൽ ആ ഗുരുവിന്റെ കാരുണ്യം നിർബന്ധമാണ്. ശ്രീകൃഷ്ണ ദീക്ഷ ശിക്ഷണം. അപ്പോ ശരിയായിട്ടും ദീക്ഷ കഴിഞ്ഞവർക്ക് മാത്രമേ ആ ശൃംഖലയിൽ അംഗമാകാനും ആ ഭഗവാന്റെ ശൃംഖലയിൽ അംഗമാകാനും ആ ശരിയായിട്ടുള്ള സമ്പ്രദായത്തിൽ കൂടെ ഉയരാനും സാധിക്കുന്നുള്ളൂ. വിശ്രംഭേന ഗുരു സേവ, അതായത് ആത്മീയ ഗുരുവിനോടുള്ള സ്നേഹവും ആദരവും കാരണം അവിടുത്തെ ആജ്ഞകൾ അനുസരിക്കുക. അപ്പോ ശരിയായിട്ടും അവരുടെ നിർദ്ദേശപ്രകാരം വേണം മുന്നോട്ട് പോകാൻ. അടുത്തത്, ശ്രീരംഗം ക്ഷേത്രത്തിലെ ബ്രാഹ്മണർ ഭഗവത്ഗീത വായിക്കുന്നു. അതായത് ചിലർക്ക് തീവ്രമായിട്ടുള്ള ഭക്തിയും വൈരാഗ്യവും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ അവർക്ക് തീരെ ജ്ഞാനം ഉണ്ടാകില്ല. അതായത് ലിപി വായിക്കാൻ കൂടി അറിയണ്ടാവില്ല. ഭഗവത്ഗീത തലതിരിച്ചിട്ടാണ് ഒരു ബ്രാഹ്മണൻ വായിച്ചുകൊണ്ടിരുന്നത്. അതായത് ആൾക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടറിഞ്ഞിട്ട് അവിടുത്തെ ആചാര്യൻ മനസ്സിലാക്കി, ആ ഭഗവത്ഗീത കണ്ടപ്പോ തന്നെ
ആ ബ്രാഹ്മണന്, ആ വ്യക്തിക്ക് തീവ്രമായിട്ടുള്ള ഒരു ആ ഭക്തി ഭാവന വന്നു എങ്കിൽ പിന്നെ ഭഗവത്ഗീത വായിക്കേണ്ടതായിട്ട് യാതൊരു ആവശ്യമില്ല. അപ്പൊ അത്രയും ഉയർന്ന സ്ഥിതിയിലേക്ക് ആള് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. സാധു ആത്മാനുവാരണം, അതായത് മറ്റു വിശുദ്ധ ഗുരുക്കന്മാരുടെ പാത പിന്തുടരുക. അപ്പൊ ശരിയായിട്ടും അതായത് ചൈതന്യ മഹാപ്രഭു, 6 ഗോസ്വാമിമാര്, മറ്റ് ആചാര്യന്മാര്, ഇവരുടെ എല്ലാം പാത അവരെങ്ങനെയാണോ അനുവർത്തിച്ചു പോകുന്നത് അത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതാ അനുശീലനം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് ഭഗവത്ഗീത പഠനം, സ്വാധ്യായം, അതുപോലെ തന്നെ ഉദാഹരണം പറയാണ്. പിന്നെ ഭഗവത് ആരാധന, ആരതി, സത്സംഗം, അതുമാതിരി 16 റൗണ്ട് മാല ജപിക്കൽ, ഇതെല്ലാം ആവശ്യമാണ്. ശ്രീ വല്ലഭാചാര്യരുടെ ഭാഗവത വ്യാഖ്യാനത്തെ കുറിച്ച് ഭഗവാൻ ചൈതന്യ സദ്ധർമ്മ പ്രാച്ഛ, അതായത് മതതത്വങ്ങൾ, ശരിയായിട്ടുള്ള തത്വങ്ങൾ അന്വേഷിക്കുക. ശരിയായിട്ടുള്ള തത്വം ഗ്രഹണത്തിൽ കൂടെ മാത്രമേ ഒരാൾക്ക് നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് ആ ഭക്തിയിൽ ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ശരിയായിട്ടുള്ള തത്വം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു ഭഗവത്ഗീതയിലൂടെ. ഭഗവത്ഗീത അല്ല രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി ചൈതന്യ ഭഗവാനെ സമീപിക്കുന്നു. അപ്പൊ അതെന്തുകൊണ്ടാ? അവർ ആ ജ്ഞാനം, ശരിയായിട്ടുള്ള ജ്ഞാനം നേടുവാൻ വേണ്ടി ഈ 6 ഗോസ്വാമിമാരും ചൈതന്യ മഹാപ്രഭുവിനെ സമീപിക്കുന്നു, ആ ഭഗവാനിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ധൃതരാഷ്ട്രരുടെ അന്വേഷണവും അർജുനന്റെ അന്വേഷണവും. അപ്പോ നമ്മൾ ആ ഭഗവത്ഗീതയിൽ എടുക്കുമ്പോ അർജുനന്റെ അന്വേഷണം, അർജുനൻ എന്തൊക്കെയാണ് ഭഗവാനോട് ചോദിച്ചത്, അർജുനവാച എന്ന് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം ചോദിക്കുന്നുണ്ട് പലതരം വിഷയങ്ങളെ കുറിച്ച്, ആണോ? അല്ലേ? അതിനൊക്കെ ഭഗവാൻ ഉത്തരവ് നൽകുന്നുണ്ട്. അതേപോലെ ഭഗവത്ഗീതയില് ധൃതരാഷ്ട്ര ഉവാച എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ അതില് ആ ധൃതരാഷ്ട്രൻ ചോദിച്ച ചോദ്യവും അർജുനൻ ചോദിച്ച ചോദ്യം തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം? എന്താണ് തോന്നുന്നത് നിങ്ങൾക്ക്? ധൃതരാഷ്ട്രര് സ്വന്തം മക്കളുടെ കാര്യമാണ് ചോദിച്ചത്. അതിനൊരു സ്വാർത്ഥത ഉണ്ടായിരുന്നു. അതെ അതെ, കറക്റ്റ് ആണ്, പറഞ്ഞോളൂ. അർജുനൻ ചോദിച്ചത് ഒരു മൃദുല ഹൃദയ, അതുകൊണ്ട് എങ്ങനെയാ ഗുരുക്കന്മാരൊക്കെ വധിക്കുന്നത്? അർജുനൻ ചോദിച്ചത് ശരിയായിട്ടുള്ള തത്വങ്ങളും കർമ്മങ്ങളും യോഗങ്ങളെയും കുറിച്ചിട്ട് ഭഗവാൻ കൃഷ്ണനോട് പല സമയങ്ങളായിട്ട് ചോദിച്ചു. അതുമാതിരി ത്രിഗുണങ്ങളെ സംബന്ധിച്ചും ഭഗവത് ആരാധനയെ കുറിച്ചും എല്ലാം അർജുനൻ ചോദിച്ചു. അപ്പൊ അതനുസരിച്ച് ഭഗവാൻ അതിനുള്ള ഉത്തരവും പറഞ്ഞു. പക്ഷെ ആ ധൃതരാഷ്ട്രരുടെ ചോദ്യം എങ്ങനത്തെയായിരുന്നു? ആ ഒരു തരത്തിലുള്ള സ്വാർത്ഥ തൽമോഹിതമായിട്ടുള്ള ഒരു ചോദ്യങ്ങളാണ് ധൃതരാഷ്ട്രയുടെ ചോദ്യം. ഇത് നമുക്ക് ഭഗവത്ഗീതയിൽ കാണാൻ പറ്റും. അപ്പൊ ഇതാണ് സാധാരണ ജനങ്ങളും ആത്മീയ ജനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഹൃദയപൂർണമായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുവാനുള്ള പ്രാധാന്യം, ശിക്ഷയും ദീക്ഷയും മനസ്സിലാക്കുക. ശിക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ശരിയായിട്ടും ആ ഗ്രന്ഥങ്ങളെല്ലാം, ശാസ്ത്രങ്ങളെല്ലാം പഠിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ശിക്ഷാ ഗുരുക്കന്മാരുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ശാസ്ത്രങ്ങളും അതിന്റെ ഗ്രന്ഥങ്ങളെല്ലാം ഏതാണ്, ഏത് രീതിയിലാണെന്നുള്ള ശിക്ഷാ ഗുരുക്കന്മാരുണ്ടായിരിക്കും അനവധി. പക്ഷെ ദീക്ഷാ ഗുരു ഒന്നേ ഉള്ളൂ.
അപ്പൊ അത് തമ്മിൽ മനസ്സിലാക്കുക. ആ ദീക്ഷാഗുരു എന്ന് പറഞ്ഞാല് ഒരു ഒരാളെ ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് വേണ്ടിയിട്ട് ദീക്ഷാഗുരു. അദ്ദേഹത്തിന്റെ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു കാരുണ്യം ആ ദീക്ഷാ സമയത്ത്, അദ്ദേഹത്തിന്റെ ആ മനോഭാവം, അവബോധം, ഇതെല്ലാം നമുക്ക് ആ ഭക്തിക്ക് വളരുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ശൃംഖലയിൽ നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ ചേരുന്നു. എന്തെന്നാൽ ആ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വരുന്ന ആ സമ്പ്രദായത്തിന്റെ ശൃംഖലയാണ്. അപ്പൊ അത് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഈ ദീക്ഷാഗുരുവാണ്. അപ്പൊ ആ ദീക്ഷാഗുരുവിന് ആ സമയത്തെ അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് കിട്ടിയത് എന്താണോ, അതായത് അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരിക്കും ആ ദീക്ഷ കൊടുക്കുവാനുള്ള അവകാശം, ആ റൈറ്റ്സ്. അപ്പൊ ആ സമയത്ത് ആ ദീക്ഷ കൊടുക്കുവാനുള്ള ആ സമയത്ത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളതെല്ലാം അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കും. എങ്ങനെയാണ് ഒരാൾക്ക് ദീക്ഷ കൊടുക്കേണ്ടത്, ഏത് രീതിയിലാണ്, എങ്ങനെയൊക്കെ കൊടുക്കാം എന്നുള്ളത് അതെല്ലാം മനസ്സിലാക്കിയിരിക്കും. അപ്പൊ അതെല്ലാം രഹസ്യമായിരിക്കും, നമ്മൾക്കറിയില്ല അത്. പക്ഷെ ആ ഗുരു അതിന് മുകളിലത്തെ മുമ്പുള്ള ഗുരുവിന്റെ അടുത്തുനിന്ന് ഇത്തരത്തിലുള്ള രഹസ്യമായിട്ടുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ അത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അവരിൽ നിന്നാണ്, അതായത് ആ സമ്പ്രദായത്തിലെ ആ ഗുരുവിൽ നിന്നാണ് നമ്മൾക്കും ഇതേമാതിരി ദീക്ഷ കിട്ടുന്നത്. അപ്പോൾ ആ സമയത്തെ മനോഭാവം, നോട്ടം, സ്പർശനം എല്ലാം ഈ ആ സമ്പ്രദായത്തിലേക്ക് ഒരാളെ ചേർക്കുവാൻ വേണ്ടും വിധമായിരിക്കും. അപ്പോ അങ്ങനെയാണ് ഒരു ദീക്ഷാഗുരു. ഒരു നോട്ടം, സ്പർശം, ഇതെല്ലാം തന്നെ ആ ഒരു ശിഷ്യനെ ഭരിക്കുക എന്നുള്ളതാണ് ആ ഗുരുവിന്റെ ചുമതല. അപ്പൊ അതിപ്പോ ഇസ്കോണില് കുറെ ഗുരുക്കന്മാരുണ്ട്, അവകാശമുള്ള, റൈറ്റ്സ് ഉള്ളത്, ശിഷ്യന്മാരെ എടുക്കാൻ വേണ്ടിയിട്ട്, സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവകാശമുള്ള കുറച്ച് ഗുരുക്കന്മാരുണ്ട്. അവർക്ക് അവകാശമുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൈറ്റ്സ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ അവകാശം വളരെ കുറച്ച് മാത്രം വിനിയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് വളരെ നോക്കിയും കണ്ടും മാത്രം, വളരെ പേരിന് മാത്രം ശിഷ്യരെ സ്വീകരിക്കുന്ന ഗുരുക്കന്മാരുണ്ട്. ചിലരാണെങ്കിൽ തീരെ ആ അവകാശം കിട്ടിയിട്ടും അത് ഉപയോഗിക്കാതിരിക്കുന്ന ഗുരുക്കന്മാരുണ്ട്. അതെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണത്? അറിയോ നിങ്ങൾക്ക്? അവർക്ക് ശിഷ്യരായിട്ട് സ്വീകരിക്കാൻ യോഗ്യത ഉണ്ടാവില്ലായിരിക്കും, ഉള്ള ആളെ കിട്ടിയിട്ടുണ്ടാവില്ല. സാധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഗുരു ശിഷ്യനെ സ്വീകരിക്കുമ്പോൾ ആ സമയത്തെ അത്രയും പാപങ്ങളും ദോഷങ്ങളും എല്ലാം ഗുരു ഏൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു 80 വയസ്സായിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ എത്രയായാലും ഏത് വയസ്സായാലും ആ ഒരു വ്യക്തി ദീക്ഷ സ്വീകരിക്കുകയാണ് ഒരു ഗുരുവിന്റെ അടുത്തുനിന്ന്. അങ്ങനെയാണെങ്കിൽ അപ്പൊ ആ ജന്മത്തെ ഇപ്പൊ 80 വയസ്സും വരെ ചെയ്ത പാപങ്ങളും പാപകർമ്മങ്ങളും അവർക്ക് വരുന്ന മുജ്ജന്മങ്ങളിലെ ദോഷങ്ങളും കർമ്മദുരിതങ്ങളും എല്ലാം ഏറ്റെടുക്കാൻ ബാധ്യസ്ഥനാണ്? ഗുരു. ഈ ഗുരു ഏറ്റെടുക്കുന്നു. അപ്പൊ അത് എല്ലാവർക്കും അത്രയധികം താല്പര്യം വരില്ല. അങ്ങനെ ഒരാളുടെ അടുത്തുനിന്നുള്ള പാപകർമ്മങ്ങളെല്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൾക്ക് താല്പര്യം വരില്ല സാധാരണഘട്ടത്തിൽ. പക്ഷെ കാരുണ്യപൂർണമായിട്ടുള്ള ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ശൃംഖലയുടെ ഭാഗമായിട്ടുള്ള ഈ സമ്പ്രദായത്തില് ചില ഗുരുക്കന്മാര് അത്രയും കാരുണ്യപൂർണമായിട്ട് ചെയ്യുന്നുണ്ട്, ഈ ശിഷ്യന്മാരെ സ്വീകരിക്കുന്നുണ്ട്. ഒരു കൺട്രോൾ, അതായത് കുറെയൊക്കെ നിയന്ത്രണം നോക്കും അവര്, എങ്കിൽ പോലും അങ്ങനെ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ അർത്ഥം എന്താ? അവർ അങ്ങനെ ഏറ്റെടുക്കുന്നു, അവരുടെ കാരുണ്യം അത്രയധികം വലുതാണ്.
എന്തെന്നാൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഫോളോ അതായത് നിയമങ്ങളോ അതെല്ലാം തെറ്റിച്ച് ജീവിക്കുകയാണെങ്കിൽ അതിന്റെ ദോഷം ആർക്കാണ് വരുന്നത്? ഗുരുവിന് നേരെ ഗുരുവിന് ചെന്ന് ചേരുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ഭഗവത് ധാമം ചേരാൻ സാധിച്ചില്ല, പിന്നീടുത്ത ജന്മത്തിലും സാധിച്ചില്ല, പിന്നെയും പിന്നെ താഴ്ന്നു പോകുന്ന ഒരു ഘട്ടങ്ങളാണ് വരുന്നത് എങ്കിൽ അതിനോടൊപ്പം നിങ്ങളോടൊപ്പം തന്നെ ആര് ജനിക്കേണ്ട വരും? ആര് ജനിക്കേണ്ടി വരും? ഗുരുവും ജനിക്കേണ്ടി ഈ ഗുരുവും ജനിക്കേണ്ടി വരും. വരും. എന്തെന്നാൽ നിങ്ങളുടെ ബാധ്യത ഈ ഗുരു ഏറ്റിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം താഴ്ന്ന പടിയിലേക്ക് എത്തുന്നോ അത്രത്തോളം നിങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ട് ഈ ഗുരു നിങ്ങളുടെ കൂടെ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും കാരുണ്യം കൊണ്ടാണ് ഒരു ഗുരു നിങ്ങൾക്ക് ദീക്ഷ നൽകുവാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നത്. അതല്ലാതെ ഇതൊരു നിസ്സാരമായിട്ടുള്ള പ്രവൃത്തി അല്ല. ഇസ്കോണിലെ എല്ലാ അംഗങ്ങൾക്കും പ്രാഥമികമായിട്ടുള്ള ശിക്ഷാഗുരു എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദരാണ്. ഇപ്പോ നിലവില് കുറച്ച് ഗുരുക്കന്മാരുണ്ട്, അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. അതാണ് ഈ പറഞ്ഞ പോലെ അതേമാതിരി കുറെ പേരൊന്നും സ്വീകരിക്കില്ല, ശിഷ്യന്മാരെ സ്വീകരിക്കില്ല. ജയപ്രതാപ മഹാരാജ അത്രയും കാരുണ്യം ഉള്ളത് കൊണ്ട് അദ്ദേഹം ഇവരുടെ ഇടയിൽ തന്നെ വളരെ പ്രസിദ്ധിയുള്ളതാണ്. എന്തെന്ന് വെച്ചാൽ അത്രയും കാരുണ്യം പൂർണ്ണമായും ഈ അദ്ദേഹം ശിഷ്യന്മാരെ സ്വീകരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തോടൊപ്പം തന്നെ ആ ഒരു സ്റ്റേജിലുള്ള ഗുരുക്കന്മാര് ഇസ്കോണിലുണ്ട്. അതിനു പുറമെ മറ്റ് സമ്പ്രദായത്തിലും വൈഷ്ണവ സമ്പ്രദായത്തിലും ഗുരുക്കന്മാരുണ്ട്. അവരിൽ നിന്നും ദീക്ഷ സ്വീകരിക്കാൻ പറ്റും. പക്ഷെ പെട്ടെന്നൊന്നും ഒരിക്കലും ദീക്ഷ ലഭിക്കില്ല ഒരു ഗുരുവിൽ നിന്നും. ദീക്ഷാഗുരുവിൽ നിന്നും ശിക്ഷാഗുരുവിനെയും മനസ്സിലാക്കുന്നതിന്റെ പ്രാധാന്യം. അപ്പൊ അതാണ് ഞാനിപ്പോ ഇത്രയും പറഞ്ഞത്. അതുമാതിരി നരോത്തം ദാസ് ഠാക്കൂർ, ശ്യാമാനന്ദ പ്രഭു, ശ്രീനിവാസാചാര്യ എന്നിവർ ശ്രീ ജീവ ഗോസ്വാമിയുടെ കീഴിൽ പഠിക്കുന്നു. ഈ നരോത്തം ദാസ് ഠാക്കൂർ, ശ്യാമാനന്ദ പ്രഭു ഇത്രയധികം വിശുദ്ധരായിട്ടുള്ള ആ ഗോസ്വാമിമാരാണ് ഇവരെല്ലാം, ശ്രീനിവാസാചാര്യ ഇവരൊക്കെ. അപ്പൊ ഇതേ സമ്പ്രദായത്തിലുള്ള ആ ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പ്രദായം ഇതേ രീതിയിൽ അവരുടെ ശിഷ്യന്മാരായിട്ട് നീണ്ടുകൊണ്ടേയിരിക്കുന്നു. മുകളിൽ സൂചിപ്പിച്ച 10 തത്വങ്ങൾ പാലിക്കാത്ത ഒരാൾ സാധനാ ഭക്തിയുടെ വേദിയിൽ ശരിയായിട്ടുള്ള ഉയരാൻ കഴിയില്ല. അല്ലെങ്കിൽ പ്രായോഗികമായിട്ടുള്ള ആ ഭക്തി സേവനം മൊത്തത്തിൽ ശ്രീല രൂപ ഗോസ്വാമി 20 ഇനങ്ങൾ പരാമർശിക്കുന്നു. അപ്പൊ നമ്മൾ ഭക്തിയുടെ തത്വങ്ങൾ ഇതെല്ലാം നമ്മൾ പറയും ഈ ബുക്കിൽ നിന്ന്. 20 ആദ്യത്തെ 3 അതായത് ഹൃദയപൂർണമായിട്ടുള്ള ആത്മീയ ഗുരുവിനെ അഭയം സ്വീകരിക്കുക. അപ്പൊ ഗുരു ആശ്രയം, അതായത് ഗുരുവിന്റെ ദീക്ഷയ്ക്ക് മുന്നായിട്ട് ഗുരു ആശ്രയം, ആദ്യം തന്നെ ഒരു ഗുരുവിനെ തെരഞ്ഞെടുത്തിട്ട് ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുക. അത് ചെയ്യുക. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തോടെ തുടങ്ങുക. ആദരവോടെ അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നിവ പ്രധാനപ്പെട്ടതാണ്. ആത്മീയ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ഇവിടെ ആരെങ്കിലും ആശ്രയം എടുത്തിട്ടുണ്ടോ? പ്രഭുപാദ ആശ്രയ പേര് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ തീരുമാനം, നിങ്ങളുടെ ഡിസിഷനാണ്. ശ്രീമദ് ഭാഗവതം ഗൗരവത്തോടെയും ആത്മീയ ഗുരുവിനോടെയുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി പഠിക്കണം. പരമോന്നതനായിട്ടുള്ള
ഈശ്വരനെ സേവിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും വേദിയിലേക്ക് ഒരാളെ ഉയർത്തുന്ന മതപരമായ പ്രക്രിയയാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുക. ശിഷ്യന്റെ മനോഭാവം ആത്മീയ ഗുരുവിനെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കണം. അപ്പോൾ ആത്മീയ പരിജ്ഞാനം മനസ്സിലാക്കുവാൻ അവന് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ശരിയായിട്ടും ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഗുരുമുഖ പത്മവാക്യ ചിത്തതി കൊരിയ ആരാന കൊരിക ആശ. അതായത് ഭക്തിയോടും ആത്മവിശ്വാസത്തോടും കൂടിയിട്ട് വേണം ആത്മീയ ഗുരുവിനെ സേവിക്കുന്നത്. ഭാഗവതത്തിലെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ഉദ്ധവ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായി മാത്രമല്ല എന്റെ ആത്മാവായി അംഗീകരിക്കണം. അവനെ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനായിട്ട് ഒരേ തലത്തിൽ പരിഗണിക്കരുത്. അതായത് ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവന് കൊടുത്ത ഉപദേശമാണത്. അതായത് ശരിയായിട്ടുള്ള ആ ഗുരുവിനെ ആരുടെ പ്രതിനിധിയായിരിക്കണം? ഭഗവാന്റെ പ്രതിനിധിയായിട്ട് നമ്മൾ അംഗീകരിച്ചിരിക്കണം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? ഭഗവാന്റെ പ്രതിനിധി എന്ന് പറയാൻ കാരണം എന്താണ്? ഗുരുവിനെ ഭഗവാനെ പോലെ തന്നെ ഭഗവാന്റെ പറയൂ. ഭഗവാനെ പോലെ തന്നെ നമ്മൾ ഗുരുവിനെ ആദരിക്കണം. നമ്മളുടെ ആ മുക്തിക്കുള്ള, അതായത് ശരിയായിട്ടും ആ ഭഗവത് ധാമത്തിലേക്കുള്ള മാർഗം തുറക്കുന്നത് ആരിൽ കൂടിയാണ്? ഗുരുവിൽ കൂടെ. ഈ ഗുരുവിൽ കൂടി. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എപ്പോഴെങ്കിലും മേ ബി താഴേക്ക് പോവുകയാണെങ്കിൽ അവരുടെ ഒപ്പം അത് ഉയർത്തിക്കൊണ്ടുവരാൻ ആ ഗുരു, ആ ദീക്ഷ തന്നിട്ടുള്ള ആ ഗുരുവും പിന്നീടും ജനിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗുരുവിനുള്ള പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ശരിയായിട്ടും ആ ഭഗവദ്ധാമത്തിൽ, ആ മാർഗത്തിൽ നമ്മളെ നമ്മളെ അവിടേക്ക് എത്തിക്കുവാൻ ആ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഭഗവാൻ തന്നെ പറഞ്ഞയച്ചവരാണ് ഈ ഗുരുക്കന്മാർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മാനുഷിക തലത്തിൽ അവരെ പരിഗണിക്കരുത്. ശ്രീ നരോത്തം ദാസ് ഠാക്കൂർ തന്റെ ഗുരു ശ്രീ ലോക്നാഥ് ഗോസ്വാമിയെ പാദസേവപരമായി സേവിക്കുന്നു. അപ്പോൾ ശരിയായിട്ടും ഈ ഗോസ്വാമിമാരുടെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ ഗുരുവിനെ എന്തുമാത്രം വിനയത്തോടും ആദരവോടും കൂടിയിട്ട് പരിസേവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അവിശ്വാസിയുമായിട്ടുള്ള സഹവർത്തിത്വം ഉപേക്ഷിക്കുക. അതായത് മഹാരാജ് പ്രതാപരുദ്രനുമായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഇടപാടുകൾ, ശ്രീ പുണ്ടരിക വിദ്യാനിധിയുമായിട്ടുള്ള ശ്രീല ഗദാധര പണ്ഡിതനായിട്ടുള്ള ഇടപാടുകൾ. അപ്പോ പലതരത്തിലുള്ള മായാവാദികൾ, ആത്മീയവാദികൾ, മറ്റ് സമ്പ്രദായത്തിലുള്ള ആളുകൾ ഉണ്ട്. അപ്പൊ ഇവരുടേതായിട്ടുള്ള, അതിനു പുറമെ മറ്റ് പാഷണ്ഡികൾ, ഭൗതികപരമായിട്ട് ഭോഗത്തിനും ഊന്നൽ നൽകിയിട്ടുള്ള ആളുകളുമായിട്ടുള്ള സഹവർത്തിത്വം ഉപേക്ഷിക്കേണ്ടതാണ്. അതല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കും? ഒന്നുകൂടെ പറയൂ ശ്രദ്ധ. അതായത് പ്രാഥമികമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇടയിലുള്ള ഈ ഭോഗത്തിനും സുഖത്തിനും പിറകെ ഓടുന്ന സാധാരണ മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? അവരുടെ കൂടെ ഇരുന്ന് കുറേ അധികം വർത്തമാനവും അവരുടെ രീതികളും സമ്പ്രദായങ്ങളും ഒക്കെ അവരുടെ ഒപ്പം തന്നെ വളരെയധികം നേരെ ഇരുന്ന് കഴിഞ്ഞാല് എന്ത് സംഭവിക്കും? അതെ, അതായത് ഇപ്പോ നല്ല ഒരു 15 പേരുടെ ഒരു കൂട്ടത്തിനെ ഒരു 1-2 പേര് ഇതേമാതിരത്തെ ലക്ഷ്യം ശരിയാവാത്ത 2-3 പേരുണ്ടെങ്കിൽ തന്നെ അത് നശിച്ചു പോകും.
അപ്പൊ അത്രയധികം തീവ്രതയുള്ള കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ അതായത് നമ്മളെല്ലാം ഭക്തിയിൽ ഉയർന്നു വരുന്ന പ്രാഥമിക ഘട്ടത്തിലുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയമേവ തന്നെ ഒരു കൺട്രോൾ വയ്ക്കണം. അതായത് ഒരു ചെറിയ സാപ്ലിങ്, അതായത് ചെടി, ആ ചെടിയെ നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഇല കടിക്കാതിരിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ വേലി പോലെ എന്തെങ്കിലുമൊക്കെ കെട്ടിക്കൊടുക്കില്ലേ? ഒക്കെ കെട്ടും. അതെന്തിനു വേണ്ടിയിട്ടാണ്? കന്നുകാലികൾ കടിച്ചു പോവാതിരിക്കാനും ഒക്കെയാണ് അത് ചെയ്യുന്നത്. പിന്നെ ആ ചെടി കുറച്ചും കൂടി വലുതായി ഒത്തിരി കൂടി വലിപ്പം വന്നു കഴിഞ്ഞാല് പിന്നെ ആ വേലിയുടെ ആവശ്യമുണ്ടോ? ഇല്ല. ആ, പിന്നെ ആ വലിയ മരത്തില് ഈ പശുവിനെ കെട്ടാൻ, ഈ വന്നു നിന്ന പശുവിനെ കെട്ടാൻ പോലും ആ ചെടി ബലവത്തായി കഴിഞ്ഞു, അല്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് ഭക്തിയും. ആ ഭക്തിയുടെ പ്രാഥമിക ഘട്ടത്തിലാണ്. അപ്പൊ നമ്മള് വൈദി ഭക്തിയാണ് ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഇത്തരത്തിലുള്ള മായാവാദികളുണ്ട്. മായാവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അരൂപിയാണ്, വ്യക്തമല്ലാത്തതാണ്. ഇത്തരത്തിലുള്ള പല സമ്പ്രദായത്തിലുള്ള പല ആളുകളെ കണ്ടേക്കാം. നിരാകാരവാദികൾ, അങ്ങനെയുള്ളവരെ കണ്ടാക്കാം. പിന്നെ ഭൗതികവാദികൾ, ഈശ്വരൻ ഇല്ലെന്ന് വാദിക്കുന്ന ആൾക്കാരുണ്ടാകാം. നമ്മൾ പറയുന്ന ഭഗവത് തത്വം പുച്ഛിച്ച് തള്ളുന്ന ആളുകൾ ഉണ്ടാകാം. പിന്നെ നമ്മളെ പരിഹസിക്കുന്നവരുണ്ടാകാം നമ്മുടെ ചെയ്തി കണ്ടിട്ട്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരെ കണ്ടേക്കാം. പക്ഷേ നമ്മൾ അവരുടെ അടുത്ത് കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാല് നമ്മുടെ ഭക്തി പതിയെ പതിയെ പോയി പോകും. മറിച്ച് നമ്മൾ ഇതിലേക്കാണ് എത്തേണ്ടത്, ഭക്തസംഘത്തിലേക്കാണ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതായത് അതേ തലത്തിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സംഘം ഇടപെടൽ നമ്മളെ ഭക്തിയുടെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നു. ക്ലിയർ ആണോ പറയുന്നത്? പ്രഭു സംശയമുണ്ട്, പറയും. ചോദിക്കാമോ? അതായത് കൂടുതൽ പേരും നമുക്ക് ചുറ്റിനുള്ളവര് ആരും അങ്ങനെ അത്രയും അധികം ലെവൽ ഡെപ്തിലേക്ക് ഭക്തിയിലേക്ക് പോയിട്ടില്ല, പോകാൻ താല്പര്യമില്ല. അപ്പൊ നമ്മൾ ചുറ്റിനുമുള്ള കൂടുതൽ പേരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആവുമ്പോഴും നമ്മൾ അവരിൽ നിന്ന് അകൽച്ച പാലിക്കുമ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോവില്ലേ സമൂഹത്തില്? ഇതാണ് ചോദ്യം. അതെ. അപ്പൊ അതിനെന്താന്ന് വെച്ചാൽ നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ വീട്ടില് അങ്ങനെയൊക്കെ പലവരും ഉണ്ടാവും. പല ആൾക്കാരായിട്ടും നമുക്ക് കമ്പല്ലായിട്ട്, അതായത് നിർബന്ധപൂർവമായിട്ട് ഇടപെടേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ള കടമകൾ ചെയ്തു വെക്കുക. അപ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടില് അത്തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടതായിട്ടുള്ള കടമകൾ നമ്മൾ ചെയ്തു വെക്കുക. അതുമാതിരി നമ്മുടെ കൊളീഗ്സും മറ്റു കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, പറയുക, ചെയ്യുക, കുഴപ്പമില്ല. മറിച്ച് അവരുമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ബന്ധം, അതായത് മറ്റു തരത്തിലുള്ള വർത്തമാനങ്ങൾ ഒഴിവാക്കുക. മനസ്സിലായോ പറയുന്നത്? മനസ്സിലായി. അവർക്ക് അവരുടേതായിട്ടുള്ള കടമകൾ, അപ്പൊ ഒരു വീട്ടിലാണെങ്കിൽ അവരുടെ മെമ്പേഴ്സ് ഉണ്ടാവും. അവർ മേ ബി ചിലപ്പോ ഇതിൽ തീരെ ഇങ്ങനത്തെ ആൾക്കാരുണ്ടായിരിക്കാം, ഉറപ്പില്ല. പക്ഷെ എങ്കിലും നമ്മൾ അവർക്ക് വേണ്ട കടമകൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അതേപോലെ തന്നെ ഒഫീഷ്യലി കൊളീഗ്സ് ആണെങ്കിൽ ഒഫീഷ്യലി അവരോടൊപ്പം ചെലവഴിക്കുക. മറിച്ച് മറ്റു കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും അവരുമായിട്ട് കണക്ഷൻ വയ്ക്കാതിരിക്കുക. ഹരേ കൃഷ്ണ പ്രഭുജി. പറയൂ. നിരന്തരമായിട്ട് അവരുമായിട്ട് ഒരുപാട് സമ്പർക്കം വെക്കാതെ നമ്മൾ നമ്മുടെ കാര്യം അല്ലേ, അങ്ങനെ ആയിരിക്കില്ലേ പ്രഭുജി? അങ്ങനെയല്ലേ? അങ്ങനെ അവരുമായിട്ട് ഓവറായിട്ട് അവരുമായിട്ട് നമ്മൾ ഡിസ്കഷന് പോവാതെ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുക. അവർക്ക് വേണ്ട കടമകൾ, അവരോട് വേണ്ടിയിരുന്ന കടമകൾ നമ്മൾ ചെയ്യണം എന്തായാലും. അത് നമ്മൾ കാശ് വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഒരു ഓഫീസിലാണെങ്കിൽ നമ്മൾ എന്തായാലും അയ്യോ ഇവര് ഇങ്ങനത്തെ തരത്തിലുള്ള ആളുകളാണ്, ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്, അത് കാരണം ഹൈറ്റ് ചെയ്യണം, വെറുക്കുക, അവരെ ഒഴിവാക്കാം, ആ രീതിയിലല്ല കാണേണ്ടത്. അവരോട് സാധാരണ രീതിയിൽ വർത്തമാനം പറയുക, അവർക്ക് വേണ്ടതായിട്ടുള്ള കടമകൾ ചെയ്തു കൊടുക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്യുക. പക്ഷെ മറ്റു തരത്തിലുള്ള വർത്തമാനങ്ങൾ ഉപേക്ഷിക്കുക, അവരായിട്ടുള്ള ആ കണക്ഷൻ വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഈ ഭഗവത്ഗീത ലെസൺസ് ക്ലാസ് അറ്റൻഡ് ചെയ്തവരായി കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ പരിചയപ്പെട്ടവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ വന്ന് പേഴ്സണൽ കോളുകളൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു അതും ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതൊന്നും അല്ലേ? അപ്പൊ ഇതാണ് ശരിക്കും ശരിയായിട്ടുള്ള തത്വം. ഇതാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അതായത് ഭഗവാന് അനുകൂലമായിട്ടുള്ളത് നമ്മൾ സ്വീകരിക്കുക, ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് നമ്മൾ സ്വീകരിക്കുക, ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ളത് നമ്മൾ നിരസ്കരിക്കുക. തിരസ്കരിക്കുക. ഈ ഒരു തത്വം ഉപയോഗിച്ചിട്ട് നമ്മൾ വേണ്ടുന്നത് സ്വീകരിക്കുകയും അല്ലാത്തത് തിരസ്കരിക്കുകയും ചെയ്യുക. ഭക്തിക്ക് വിഘാതമായിട്ട് തോന്നുന്ന പ്രവർത്തനങ്ങളും സംഭാഷണങ്ങളും ഏതാണെന്നുള്ളത് നമുക്ക് അപ്പൊ അത് നമ്മൾ ഒഴിവാക്കുക. അതല്ലാത്തത് നമ്മൾ സ്വീകരിക്കുക. മേ ബി ഒരു വേള ഉത്തമമായിട്ടുള്ള ഒരു വൈഷ്ണവ സംഘത്തിലാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള ഗോസിപ്പോ റിവ്യൂസോ ചിലവരെ തമ്മിൽ പറയുന്നത് കേട്ടിട്ട് അത് നമ്മളോട് ഡിസ്കഷന് വേണ്ടിയിട്ട് വരാൻ വേണ്ടിയൊക്കെ സാധിക്കും. അങ്ങനത്തെയൊക്കെ കണ്ടെന്നിരിക്കാം. എല്ലാ സ്ഥലത്തും ഏത് സ്ഥലത്തും എവിടെയും ഉണ്ട് ഇത്. അതില് നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രിൻസിപ്പിൾ ഉപയോഗിക്കണം. നമുക്ക് ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് സ്വീകരിക്കുകയും അല്ലാത്തത് തിരസ്കരിക്കുകയും ചെയ്യുക. കൂടുതൽ പേരും അവരവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്കാണെങ്കിൽ നമുക്ക് പറ്റുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഇത്രയും പഠിച്ച സ്ഥിതിക്ക് നമുക്ക് അവരെ കൈപിടിച്ച് ഉയർത്തുവാൻ വേണ്ടതായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ഈ പഠിച്ചതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവരുടെ ആ രീതി കണ്ടിട്ട്, അവരുടെ മെത്തഡ് അവര് കൈക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകളാണെങ്കിൽ മാത്രം അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാത്തവരാണെങ്കിൽ അവർക്ക് മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ കുഴപ്പമില്ല. ചിലവര് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരും. മറ്റ് ഈ ഭഗവാന്റെ കാര്യങ്ങളൊന്നും അവർക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുക. പക്ഷെ നിങ്ങൾ ഇത് ഭഗവാൻ കൃഷ്ണന്റെ പരിചയം അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് ഇല്ല. അങ്ങനെ അപ്പോ ഈ ഒരു തത്വം എപ്പോഴും മനസ്സിലാക്കുക. ആനുകൂല്യേന കൃഷ്ണാനു, അതായത് ഭഗവാന് കൃഷ്ണന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എടുക്കുക, അല്ലാത്തത് തിരസ്കരിക്കുക. അപ്പൊ തിരസ്കരിക്കുമ്പോൾ നമ്മൾ അവഗണിക്കുക തന്നെ ചെയ്യുക. അതായത് അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അവഗണിക്കുക. പല ഉത്തമ ആചാര്യന്മാർക്കും പലതരത്തിലുള്ള ഭൗതികമായിട്ടുള്ള റിവ്യൂസ്, അതായത് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെ കാണും. അപ്പൊ നിങ്ങൾക്ക് അത് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റാത്തതായിരിക്കാം. പക്ഷെ അതൊന്നും എന്തല്ല ശരിയായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള മാർഗമല്ല. അതായത് അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ, ഓരോ വസ്തുക്കളിലോ കാര്യങ്ങളിലൊക്കെ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ കാണും. പക്ഷെ നമ്മൾ അവരെ ബഹുമാനിക്കുക. അതോടൊപ്പം ഈ മറ്റ് ശരിയായിട്ടുള്ള ആ ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതിരിക്കുക. യോഗ്യരല്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കാതിരിക്കുക, അനേകം ക്ഷേത്രങ്ങൾ പണിയുക, ധാരാളം പുസ്തകങ്ങൾ വായിക്കുക. ദീക്ഷ ആരംഭിച്ചയുടനെ ഭക്തി സേവനത്തിന്റെ തത്വങ്ങളെ അവഗണിച്ച ശിഷ്യനെ കുറിച്ച് ശ്രീല പ്രഭുപാദം. ചിലരാണെന്നുണ്ടെങ്കിൽ ദീക്ഷയൊക്കെ സ്വീകരിച്ചു, എല്ലാം ചെയ്തു, പിന്നെ അവര് കുറെ സേവകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ ക്ഷേത്രം പണിയാനോ ടീച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതുമാതിരി ബുക്ക് ഡിസ്ട്രിബ്യൂഷനോ
അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാലും ചിലവര് അവരുടെ സമയമില്ലായ്മ പോലും ഈ ബേസിക് ആയിട്ടുള്ള തത്വങ്ങൾ, അതായത് 16 മാല ജപിക്കല്, യമനിയമങ്ങൾ, ഇതൊന്നും ചെയ്യാതെ ഇരിക്കൽ ആണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കില്ല ഒരിക്കലും. വളരെ വളരെ ഉയർന്ന രീതിയിൽ കൈ എത്തിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതാന്ത്യം വരെ പാലിക്കുവാൻ നമ്മൾ ശ്രമിക്കണം, അല്ല പാലിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതൊരിക്കലും അവഗണിക്കരുത്. ക്ലിയർ ആണോ പറയുന്നത്? ബസാർ ഗൗഡിയ മഠം ക്ഷേത്രത്തിലെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. കൃഷ്ണ. 4-ാമത്തെ അധ്യായം ഭക്തിയുടെ സേവനം മുക്തിക്കും അപ്പുറമാണ്. ആ 4-ാമത്തെ അധ്യായം എടുത്തോളൂ എല്ലാവരും. ഭഗവാനുമായി ഭക്തിയുടെ സേവനം നടത്തുന്ന കാര്യം എത്ര ഗൗരവമായിട്ടാണ് യഥാർത്ഥ ഭക്തന്മാർ കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പൃഥു മഹാരാജാവിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇതാണ്: ഭഗവാനെ മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്നുയരുന്ന സങ്കീർത്തനം കേൾക്കാനാവില്ലെങ്കിൽ, സർവാതിശയമായ ഈ പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. നിരന്തരം അങ്ങയെ സ്വീകരിച്ച് സ്തുതിച്ച് പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കുവാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമായിരിക്കും എൻ്റെ. അതാണ് ഒരു ഭക്തന്റെ പ്രാർത്ഥന. അവർ മുക്തിക്കും അപ്പുറത്തുള്ള ലോകത്താണ്, മുക്തിക്കും അപ്പുറമാണ് അവർക്ക് എപ്പോഴും ഒരേ ഒരു ലക്ഷ്യമുള്ളൂ. എന്താണ്? ഭക്തി ചെയ്യുക, ടു പ്രാക്ടീസ് ഭക്തി. ഭക്തി ചെയ്യുക, അതായത് നവവിധ ഭക്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക, ഭഗവാനെ സേവിച്ചുകൊണ്ടേയിരിക്കുക. അത് ഏത് തലത്തിലാണെങ്കിലും, അത് നമ്മളുടെ മനുഷ്യജന്മത്തിൽ, ഈ ഒരു ജന്മത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത ജന്മം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയില്ല. ഏതൊരു രീതിയിലാണെങ്കിലും, ഏതൊരു തലത്തിലാണെങ്കിലും എങ്ങനെയായിരിക്കും ഒരു ഭക്തൻ? ഭക്തിയുത സേവനത്തിലിരിക്കും, ഭഗവാനെ സേവിക്കും. ഭക്തിയുത സേവനത്തിലായിരിക്കും. മേ ബി നമുക്കറിയില്ല നമ്മൾ ഉയരുകയാണോ ചെയ്യുന്നത്, താഴുകയാണോ ചെയ്യുന്നത്, ഏതൊരു തലത്തിലാണോ നമ്മൾ എത്തിപ്പെടുന്നത്, ഒന്നും നമുക്ക് നിശ്ചയമില്ല. പക്ഷെ ഭഗവാൻ അത് നിശ്ചയമുണ്ട്. എങ്കിൽ പോലും നമ്മൾക്ക് ഒരേ ഒരു നിശ്ചയം മാത്രമേ നിലവിൽ പാടുള്ളൂ. അതെന്താണ്? ഭക്തി ചെയ്യുക, ഭഗവാന് അതെ, ഭക്തി ചെയ്യുക. നമുക്ക് മുന്നിൽ കിട്ടിയിരിക്കുന്ന മൊമെന്റ്, ആ നിമിഷം നമ്മൾ എങ്ങനെ അത് യൂട്ടിലൈസ് ചെയ്യുന്നു, എങ്ങനെ അത് ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മളുടെ ഭക്തിയുടെ തീവ്രത നമ്മൾ അളക്കുന്നത്. നമ്മളുടെ മുന്നിൽ ഇപ്പോ 10-15 മിനിറ്റ് ഉണ്ട്. ആ 15 മിനിറ്റ് നിങ്ങൾ എങ്ങനെ ഉപയോഗിച്ചു? ഭഗവാന്റെ നാമങ്ങളോ കീർത്തനങ്ങളോ കേൾക്കാനോ പാടാനോ ഉപയോഗിച്ചോ, അതോ മറ്റ്? അപ്പോ അതിലാണ് നമുക്ക് പ്രതിപത്തി വേണ്ടത്. അതായത് ആ മുന്നിലുള്ള നിമിഷം ഇപ്പോ, അതായത് 9:13 ഇപ്പോ ഈ നിമിഷം നമ്മൾ എങ്ങനെ ഇരിക്കുന്നു, ഇനിയുള്ള നിമിഷങ്ങൾ നമ്മൾ എങ്ങനെ ഇരിക്കുന്നു, നമ്മൾ എങ്ങനെ അത് ചിന്തിക്കുന്നു എന്നുള്ളതനുസരിച്ച് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പോ അത് ഏത് തലത്തിലാണെങ്കിലും, അതായത് ഒരു വേള നമ്മൾ മരണം സംഭവിച്ചാൽ പോലും നമ്മൾ വേറൊരു തലത്തിലേക്ക് ആയിപ്പോകും. എങ്കിലും നമ്മളുടെ പ്രാർത്ഥന എന്തായിരിക്കണം? ആ സമയവും മരണം കഴിഞ്ഞിട്ടും ആ ഭഗവത് സേവനം
തന്നെ നമുക്ക് തരണം എന്നുള്ള പ്രാർത്ഥനയായിരിക്കണം വേണ്ടുന്നത്. നമുക്കറിയില്ല നമ്മളുടെ മരണശേഷം നമ്മൾ ഏത് രീതിയിലാണ് എങ്ങനെയാണ് വരുന്നത്. നമുക്ക് പറയും ഇതില് വൈഷ്ണവരാണെങ്കിൽ ഉത്തമമായിട്ടുള്ള ലോകങ്ങളിലും അവിടെ എല്ലാം എത്തിച്ചേരും എന്നുള്ളതൊക്കെ നമ്മൾക്കിതിൽ കാണാം. പക്ഷെ നമ്മളുടെ ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ ഓരോ വ്യക്തിക്കും നമ്മൾ എവിടെ എത്തും ഏത് രീതിയിൽ എത്തും എന്നുള്ളത് കൃത്യമായിട്ടൊന്നും നമുക്കറിയില്ല. ഭഗവാൻ അറിയാം. പക്ഷെ ഏത് തലത്തിലെത്തുകയാണെങ്കിലും നമ്മൾ ചോദിക്കേണ്ടത് ഭഗവത് കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ടുള്ള കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം, ഭഗവത് സേവനം ഇതാണ് വേണ്ടത്. നിർവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്നത് ഭഗവാനിൽ വിലയം പ്രാപിക്കുവാനാണ്. പക്ഷേ വ്യക്തിഭേദമില്ലാത്ത ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ പാടാനും കേൾക്കാനും എങ്ങനെ കഴിയും? ഭഗവാന്റെ സർവാതിശയമായിട്ടുള്ള രൂപത്തെക്കുറിച്ച് അവർക്ക് ഒന്നും അറിവില്ലാത്തതുകൊണ്ട് അവർക്ക് തിരുനാമം ഉരുവിടാനും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് കേൾക്കാനും സാധ്യമല്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മുക്തിക്കും അപ്പുറം എത്തുന്നില്ലെങ്കിൽ ഭഗവാന്റെ സർവാതിശയമായ ആ കീർത്തനങ്ങൾ ആസ്വദിക്കാനോ അദ്ദേഹത്തിന്റെ രൂപം മനസ്സിലാക്കുവാനോ ആവില്ല. അപ്പോ നമ്മൾക്ക് മനസ്സിലാക്കാം ശരിയായിട്ടും ഭഗവാന്റെ ധാമത്തിലുള്ളവർ എന്തിൽ ആയിരുന്നു ആ ഭഗവാന്റെ ധാമത്തിൽ, അതായത് ഭഗവത് ധാമത്തിൽ, ഗോകുല വൃന്ദാവനത്തില് സർവദാ എപ്പോഴും ഭഗവാനെ സേവിക്കുവാനും ഭക്തിയുത സേവനം, ഭഗവാന്റെ സേവനം ചെയ്യുവാൻ താല്പര്യമുള്ള ഭക്തരാണ് അവിടെ എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കലും ഒരു നിർവ്യക്തിഗത യോഗികൾ ഒരിക്കലും ആ ഒരു ആ സ്ഥലത്ത് വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ എന്താണ്, അവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ആ ഭക്തന്മാർക്കാണ് ഭഗവാനെ സേവിക്കുവാൻ താല്പര്യം. അപ്പൊ അതിന്റെ ആ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ തലം, ആ ഭഗവത് ധാമത്തിലേക്ക് തന്നെ അവരെ കൊണ്ടുവന്നെത്തിച്ചു. ഒരിക്കലും ഒരു നിർവ്യക്തിഗതവാദിക്ക്, ഒരു യോഗിക്ക്, ഒരു ബ്രഹ്മാത്മൈക്യം സ്വീകരിക്കുവാൻ താല്പര്യമുള്ള ഒരു യോഗിക്ക് ഒരിക്കലും ആ ഒരു തലത്തിലേക്ക് എത്തുവാൻ സാധിക്കില്ല. എന്തെന്നാൽ അവർ ഒരിക്കലും ഭക്തരല്ല. ഭഗവാന്റെ നാമമോ ഭഗവത് സേവനമോ ഒന്നും തന്നെ അവർക്ക് അറിയില്ല. അവരുടെ ലക്ഷ്യവും അതല്ല. സമാനമായിട്ടുള്ള ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തിലും കാണാനുണ്ട്. ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് പറയുന്നു, മഹാനായ ചക്രവർത്തി, ഭരതന് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സേവിക്കുവാനുള്ള ആസക്തി തീവ്രമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭൂമിയിലെ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, സമൂഹം, സുഹൃത്തുക്കൾ, രാജിക സമൃദ്ധി ഇതെല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിയുന്നത്. ഭൗതികമായ സകല ഐശ്വര്യത്തിനും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷെ അവക സമൃദ്ധികളോ ഒന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. ഭരതന്റെ ഈ മനോഭാവത്തെ ശുകദേവ ഗോസ്വാമി വളരെയേറെ പ്രകീർത്തിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഭഗവാൻ മധുസൂദനന്റെ സർവാതിശയമായിട്ടുള്ള രൂപത്തിൽ ആകൃഷ്ടരായവർ പലരും ഋഷിമാർ ആഗ്രഹിക്കുന്ന മുക്തി പോലും, അപ്പോൾ ഒരു ഭക്തനാണെങ്കിൽ എന്താ മുക്തിക്കും, അതായത് പലവിധ സുഖങ്ങളോ ഭോഗങ്ങളോ ഒന്നും തന്നെ കാക്ഷിക്കുന്നില്ല. മറിച്ച് ആ ഭഗവാന്റെ ആകൃഷ്ടരായിട്ടുള്ള ആ ഋഷികളും മുക്തരായിട്ടുള്ള ആ ഭക്തന്മാരും എല്ലാം തന്നെ മുക്തി തന്നെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നു. 50ാമത്തെ പേജ് കേട്ടോ. ഭൗതിക സമൃദ്ധിയുടെ കാര്യം, മുക്തിയും തന്നെ അവർക്ക് വേണ്ട. അപ്പൊ പിന്നെ ഭൗതിക സുഖങ്ങളെ കുറിച്ചിട്ട് അവർക്ക് പിന്നെ കാര്യം പറയണോ? അവർക്ക് മുക്തി തന്നെ ആഗ്രഹമില്ല. അപ്പൊ പിന്നെ അങ്ങനെയുള്ളവര് ഭൗതിക സുഖങ്ങൾ അതിനും നിസ്സാരമായിട്ടാണ് അവര് കാണുന്നത്. അപ്പോ അതാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഭക്തിരസാമൃത സിന്ധു ആദ്യഘട്ടത്തിൽ ഒരിക്കലും ഒരു ഭക്തന് പറഞ്ഞു കൊടുക്കരുത് എന്ന് ഉദ്ദേശിക്കുന്നത്. അവർക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. ക്ലിയർ ആണോ പറയുന്നത്? ക്ലിയർ നമുക്ക് ആണോ? ഭക്തി വരുമോ എന്നുള്ളതാണ്.
അതുമല്ല അങ്ങനെയാണെങ്കിൽ പ്രഭുജി എല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഉപേക്ഷിച്ച് ഭക്തിയുടെ അതാ പറഞ്ഞത്. ഈ ബുക്കില് ശുദ്ധമായിട്ടുള്ള ഭക്തിയെ അതെ. കുറിച്ചിട്ടാണ് പറയുന്നത്. അതാണ്. അപ്പൊ ശുദ്ധ ഭക്തിയെ കുറിച്ച് മാത്രമാണ് ഇതിൽ പ്രതിപാദ്യം. അപ്പൊ അതാണ് ഇപ്പൊ ഈ പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത കഴിഞ്ഞിട്ട് അതിനും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ ശുദ്ധഭക്തിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ആദ്യത്തെ പ്രാഥമിക ഭക്തന്മാർക്ക് ഇങ്ങനെ പറഞ്ഞാലൊന്നും അവര് പോയി കളയും. അവര് വേഗം പോകുന്നത്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് യാതൊരു താല്പര്യമില്ല. അത് എന്തൊക്കെയായി പറയുന്നതെന്നും പറഞ്ഞ് പുച്ഛിച്ചിട്ട് അവര് പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ശുദ്ധ ഭക്തിയുള്ള ആ ഗ്രന്ഥം അതിന് ശേഷം ഉപദേശിക്കുക. അപ്പൊ ഇതിന് ശേഷമാണ് ഭാഗവതം വരുന്നത്. ആ ഭാഗവതത്തിന് ശേഷം ചൈതന്യ ചരിതാമൃതം വരുന്നുണ്ട് പഠിക്കുക. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രൂപഗോസ്വാമി അത്തരത്തിലുള്ള ഒരു ഉയർന്ന ശുദ്ധഭക്തനാണ്. അപ്പൊ അദ്ദേഹം എഴുതുന്ന കൃതി എപ്പോഴും ഉയർന്ന ശുദ്ധഭക്തിയോടുള്ള ആ കൃതി തന്നെയായിരിക്കും. വേറെ ഒന്നും അദ്ദേഹത്തിന് എഴുതാൻ സാധിക്കില്ല ഒരിക്കലും. മറ്റ് കർമ്മത്തെ കുറിച്ചിട്ടോ മറ്റ് യോഗങ്ങളെ കുറിച്ചിട്ടോ ഒന്നും അദ്ദേഹത്തിന് രചിക്കാനോ എഴുതാനോ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ആ ശുദ്ധഭക്തിയുടെ അതേ തലത്തിൽ ആ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണ് ഈ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭുവിൽ നിന്നുള്ള ഈ ശിഷ്യത്വം സ്വീകരിച്ച് അവിടെ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വേറെ ഒന്നും തന്നെ ഇതില് കലർത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ശുദ്ധഭക്തി എന്ന് പറഞ്ഞാൽ ശുദ്ധഭക്തി തന്നെ സമം, അല്ലാതെ വേറൊരു കാര്യവും ഇല്ല. അപ്പൊ അതിലാണ് പറയുന്നത് സർവ്വലോകങ്ങളുടെയും അധിപതി ആയെന്ന് വരാം. അത്രയധികം ഭൗതിക സുഖങ്ങൾ ആയെന്ന് വരാം. ചില യോഗികൾക്ക് പലതരത്തിലുള്ള യോഗസിദ്ധികൾ ഉണ്ടാകാം. അപ്പോ ഒരു ശുദ്ധ ഭക്തനാണെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല. അവർക്ക് അതൊന്നും വേണ്ട. അവര് ആത്മീയ വിമോചനത്തിനും മുക്തിക്കും ആവശ്യമില്ല. ആത്മീയ വിമോചനത്തിനും താല്പര്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശയമായിട്ടുള്ള സേവനം അങ്ങേക്ക് ചെയ്യുവാനുള്ള, അതായത് ഭഗവത് സേവനം മാത്രമേ ഒരു ശുദ്ധ ഭക്തൻ കാക്ഷിക്കുന്നുള്ളൂ എന്ന് ചുരുക്കം. ഇതെല്ലാം ഭാഗവതത്തിലുള്ളതാണ് ഈ പറയുന്നത്. പിന്നെ ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശം ഇതിൽ നിന്നൊക്കെ ഉള്ളതാണ് ഇപ്പൊ ഇതില് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തില് ശിവൻ സതീദേവിയോട് പറയുന്ന വാക്കുകൾ ഈ പ്രസ്താവനയെ ഒന്നുകൂടി ഉറപ്പിക്കുന്നു. ഭഗവാൻ ശിവൻ സതീദേവിയോട് പറയാണ്, പ്രിയേ നാരായണനിൽ അതായത് കൃഷ്ണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും അല്ലെങ്കിലും നരകസമാനമായ ആ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടാലും എന്റെ നേരെ ഏതു പരിതസ്ഥിതിയിലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിലെ ഏത് പരിതസ്ഥിതികളും സമാനമാണ്. അപ്പൊ ഇത് തന്നെയാണ് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള സമയം ഭഗവത് ആരാധനയ്ക്കും സേവനത്തിനും വേണ്ടി വിനിയോഗിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നു. നമ്മളുടെ മരണം സംഭവിക്കുന്നു. നമ്മൾ മരണം സംഭവിച്ചിട്ട് നമ്മൾ ഏത് തലത്തിൽ എത്തുന്നു എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എങ്കിലും നമ്മള് ഭഗവത് ആരാധന, ഭഗവത് സേവ, ഭഗവാന്റെ സ്മരണ ഇതന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊണ്ടിരിക്കണം. അത് നിർബന്ധമാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള ശേഷി, എബിലിറ്റി, അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഓരോരുത്തരും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ക്ലിയർ ആണോ പറയുന്നത്? ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. പറയൂ. ഹരേ കൃഷ്ണ. പിന്നെ എല്ലാരും വായിച്ചില്ലേ? ഗുരുവാശ്രയന്റെ ഇത് ഇട്ടിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി മാത്രമേ തന്നുള്ളൂ. വേറെ
അറ്റൻഡൻസ് ലിങ്ക് വന്നില്ലല്ലോ മാതാജി. വന്നു Attendance link ആ? ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ മാസത്തെ കലണ്ടറെ വന്നിക്കണേ. അല്ല ഒന്നാം തീയതി ഇപ്രാവശ്യം ഇന്നത്തെ വന്നു. ഇന്നത്തെ വന്നോ? കിട്ടിയില്ല. ഇതായിട്ടോളൂ, ഞാൻ ആ പെട്ടിട്ടുണ്ട്. ആ 30-ാം തീയതി കാണാനല്ലോ. 30-ാം തീയതി കാണാനല്ലോ മാതാജി. കൃഷ്ണ പഞ്ചകൽപതരിഭ്യശ്ച കൃപാസിന്ധുഭ്യഃ വച്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ജൂലൈയിൽ ജയ് വരുന്ന ഗോവിന്ദ. ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ